വന്ദനം വിഘ്നേശ്വര, വന്ദനം ജഗന്നാഥ, വന്ദനം വാഗ്ദേവതേ, വന്ദനം വന്ദനം. ഈ കലാവേദിയിൽ സകലാവേദിയിൽ അനുഗ്രഹം വർഷിച്ചാലും അനുഗ്രഹം വർഷിച്ചാലും സർവം സഹയായ ഭൂമി മാതാവിനെ രക്ഷിക്കാൻ നമ്മൾക്ക് കൈകോർക്കാം. കൂടുക കൂട്ടരെ, കൂടുക കൂട്ടരെ, നന്മ ചെയ്തിട്ടിനി യാത്രയാകാം. ആസന്ന മൃത്യുവാം അമ്മയെ കണ്ടിട്ട് കണ്ണുമടച്ചു നീ പോകയാണോ? പോകല്ലേ സോദരാ, പോകല്ലേ സോദരാ, നമുക്കൊരുമിച്ചിനി യാത്രയാകാം. പ്രിയമുള്ള കലാസ്നേഹികളെ, കേരളത്തിലെ ചില ജില്ലകളിൽ പ്രചാരമുള്ള ഒരു ഗ്രാമീണ കലയാണ് കാക്കാരിശി. കാക്കാരുകളി, കാക്കാല നാടകം, കാക്കാലിച്ചി നാടകം എന്നീ പേരുകളിലും ഈ കലാരൂപം അറിയപ്പെടുന്നുണ്ട്. ശ്രീ മഹാദേവനും ശ്രീ പാർവതിയും കുറവന്റെയും കുറത്തിയുടെയും കാക്കാന്റെയും കാക്കാത്തിയുടെയും വേഷത്തിൽ ഭൂമിയിൽ സഞ്ചരിച്ചെന്നാണ് വിശ്വാസം. കാലഘട്ടത്തിന്റെ വിളികേട്ടെത്തിയ ശിവപാർവതിമാർ കർത്തവ്യ നിർവഹണം നടത്തുന്ന പശ്ചാത്തലമാണ് ഈ കലാരൂപത്തിനുള്ളത്. കുട്ടികൾ തയ്യാറാക്കിയ കലാസൃഷ്ടി എന്ന നിലയിൽ കുറ്റങ്ങളും കുറവുകളും സദയം ക്ഷമിക്കുമല്ലോ. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. ഇവിടുത്തെ കൊച്ചുങ്ങള് ചീർന്നിട്ട് മരം കിളിച്ച് ഇവിടെയാകെ വനമായിന്ന് കേട്ട് അപ്പ അടിയിൽ പങ്കെടുത്താന്തോയോ. ഇവിടുത്തെ കൊച്ചുങ്ങളെ വാട്ടി കുടിക്കാനാ അടിയാൻ വന്നത്. എടോ വാട്ടി കുടിക്കാനല്ലോ, വാട്ടി കുടിക്കാൻ. അതിനെ ബ്രാ, വാട്ടി കുടിക്കാനേ. പിന്നെ ബ്രാ, അടിയം വന്ന വഴിയിലെ മലയെ വെട്ടി മുടിച്ച് മൊട്ടക്കുന്നാക്കി. കാട് വെട്ടി നശിപ്പിച്ച് ഭൂമി അത്രയും മൊട്ടക്കുന്ന. കട്ടൻ ചായ കിണറ്റ് ചൂടായി, നല്ല കാറ്റില്ല, മഴയില്ല, വെള്ളമില്ല, നല്ല കച്ചവടമില്ല, എല്ലാം പാസ്സാണ്. എടോ കാക്കാന്, താൻ വനത്തിലെ വിഭവങ്ങളല്ലേ ശേഖരിച്ചു കഴിയുന്നത്? തനിക്ക് എന്താ പിന്നെ? തമ്പുരാനെ, ഭൂമിയിലെ മനുഷ്യന്മാരുടെ ചക്കോളങ്ങളാ. തന്റെ കാഴ്ചപ്പാടൊക്കെ എനിക്ക് ഇഷ്ടമായി. പക്ഷെ താൻ യാത്ര തിരിച്ച ശേഷം എന്തൊക്കെ കാഴ്ചകളാ കണ്ടത്? യാത്രാ വിശേഷമൊക്കെ ഒന്ന് പറയണോ? ആ തമ്പുരാനെ, എന്റെ ഭഗവാനെ, അടിയം വന്ന വഴിയില് പ്ലാസ്റ്റിക്കിൽ കെട്ടിയ പൊതുകളെ കൂമ്പാരം കൂട്ടുന്ന കൊച്ചമ്പ്രാക്കന്മാരും കൊച്ചമ്പ്രാട്ടികളും അടിയിൽ നിന്നങ്ങോട്ട് അയച്ച മോക്ക് പൊത്തി പോയതാ
മലയടിവാരത്തുണ്ടൊരു ചാപ്പ് ദുഃഖമകറ്റാൻ കള്ളു കൊടുക്കും. അല്പം ദൂരെ കണ്ടൊരു പാമ്പ് മുണ്ടുമുടുത്ത് നടക്കണ പാമ്പ്. ട്രൗസറുമിട്ട് മറ്റൊരു പാമ്പ്, ഇല്ലു കണക്ക് വളഞ്ഞൊരു പാമ്പ്, എല്ല് കണക്കെ മറ്റൊരു പാമ്പ്. ചാപ്പിൽ പിന്നിൽ കിടക്കണ പാമ്പ്, റോഡ് സൈഡിൽ ഇഴയണ പാമ്പ്. അയ്യയ്യോ അയ്യയ്യോ, അങ്ങനെ പലവിധ പാമ്പിനെ കണ്ടേ അയ്യയ്യോ. വാക്കുകളുടെ കാര്യത്തിൽ എന്താ ഇത്ര താല്പര്യം? പാമ്പാറ്റിയിലെ തൊഴിലിൽ പോയി കാറ്റിലൊക്കെ പാമ്പിനെ കാണാനില്ല. പാമ്പിനെ കേസിൽ പോയില്ല, പാസ്പോർട്ടും വിഷയല്ലാതെ. അത്താഴം മുടക്കുന്ന പുളവനുമില്ല, ഉഗ്രവിഷമുള്ള മുഖനുമില്ല, ചിരയുമില്ല, നദിയുമില്ല, ഇതലമുരികളൊന്നുമേ ഇല്ല. തന്റെ കാക്കാറ്റിനെ വരുന്നുണ്ടല്ലോ, എന്താണ് ഇവരുടെ പേര്? സീഡിന്റെ നന്മകൾ കണ്ട് കണ്ട് നാടിന്റെ മനസ്സും കണ്ടറിഞ്ഞ് ചൂടിന്റെ ശക്തി കുറഞ്ഞു വന്നേ, വർഷത്തിൽ ശക്തിയുമേറി വന്നേ. എടാ കാക്കാന് ആനിവരുടെ പേര് പറഞ്ഞില്ല. ഇവള് കാളി, അവള് നീലി. എടേ കാളിയേ, ഡേ നീലിയേ, തമ്പുരാന് നിങ്ങൾ കണ്ട് കാറ്റുകളൊക്കെ പറഞ്ഞു കൊടുക്കില്ലടി. നിങ്ങൾ അങ്ങനെയല്ലേ പറയാത്? മാന്തോട്ടങ്ങളിൽ എത്തിൻ വന്ന് എന്തോ സ്വൽപ്പം തളിക്കണ കണ്ടു. റബ്ബർ മരത്തിന് മരുന്ന് തളിക്കണ കൂറ്റൻ പണ്ട് വരണ്ട് നടക്ക്. അന്തിക്കന്നം മുട്ടിയ കുടിലിലെ നാഥൻ പോയി മോന്തണ കണ്ടു. മാല പറിക്കും പയ്യന്മാര് മോട്ടോർ സൈക്കിൾ കറങ്ങിണ കണ്ടു. കുണ്ടും കുഴിയും നിറഞ്ഞൊരു റോഡിൽ വണ്ടി മറിഞ്ഞു കിടക്കിണ കണ്ടു. കുട്ടപ്പന്റെ തട്ടുകടയിൽ കൊതുകുകൾ പാറി നടക്കിണ കണ്ടു. ബിവറേജസിൻ മുന്നിലെ നിരയിൽ സമ്പ്രാക്കന്മാർ നിൽക്കണ കണ്ടു. തെണ്ടി നടക്കുന്ന അമ്മുമ്മയുടെ പിച്ചപാത്രം തട്ടിന കണ്ടു. വയലിന് കത്തി കരയാക്കുന്ന ഭൂതത്താനാൻ യന്ത്രം കണ്ടു. അതിവേഗത്തിൽ പാഞ്ഞു നടക്കുന്ന ടിപ്പർ ലോറികളേറെ കണ്ടു. തവള പിടിക്കും പയ്യന്മാര് കണ്ണീരൊപ്പി നടക്കണ കണ്ടു. തന്റെ കാക്കാറ്റിമാർ കൊള്ളാം, നല്ല കാഴ്ചകളൊക്കെയാണ് കണ്ടത്. പക്ഷെ ഇവർ നാട്ടിലിറങ്ങിയിട്ട് എന്തൊക്കെ ചെയ്തു? എന്റെ തമ്പുരാ, അടിയനറിയാതെ ഇവളുമാർ എന്തൊക്കെ ചെയ്തെന്നോ? നല്ല ചോദ്യം തമ്പുരാ. പിന്നെ നാടിന് നന്മ വരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. കീടനാശിനി വിതറാതിത്തിരി പച്ചക്കറികൾ നട്ടു വളർത്തി. പള്ളിക്കൂടം കുട്ടികൾ നട്ടൊരു പ്ലാവിൻ തൈക്ക് വെള്ളമൊഴിച്ചു. മാവിൻ തൈക്കും വെള്ളമൊഴിച്ചു. ഔഷധ സസ്യം നട്ടു വളർത്തി. പൂവഴി നമ്മൾ തൂത്തും കാടി. ചന്തകൾ നമ്മൾ വൃത്തിയുമാക്കി. ഏടോ കാക്കാന്, തന്റെ കാക്കാറ്റിമാർ നല്ല വൃത്തിയും വെടിപ്പുള്ളവരാണല്ലോടോ. തമ്പുരാ, കൊറേ നേരമായിട്ട് നിന്റെ കാക്കാറ്റുമാർ കൊല്ലാമെന്ന് പറയാൻ തുടങ്ങിയിട്ട്. ആ എടേ ചിങ്കാല മഞ്ജുരാക്കിമാരെ, നമ്മുടെ ശവാസികൾ എല്ലാം കേൾക്കട്ടെ. കടക്കലിലെത്തി കത്തരി നട്ടു. ചുണ്ടയിലെത്തി ചുണ്ടകൾ നട്ടു. നിലമേലെത്തി ഞാറും നട്ടു. ആയൂരെത്തി അമരിയും നട്ട്. വെഞ്ചലിലെത്തി ആലും നട്ട്. പുനലൂരെത്തി പുഞ്ചയുമിട്ടു. വയലിലെത്തി വാഴകൾ നട്ടു. വെങ്ങരയെത്തി വേപ്പും നട്ടു. കൊള്ളാം കൊള്ളാം, നിങ്ങൾ ചെയ്തൊക്കെ കൊള്ളാം. പക്ഷെ ഈ കാക്കാൻ ഇതൊക്കെ ചെയ്യേണ്ടതായിരുന്നു. താൻ എന്തൊക്കെ ചെയ്തടോ? ഓമ്പ്യാ, അയ്യ വൈകുന്ന വയല് എലിക്കറിന്റെ വിലക്ക് കത്തിക്കിടക്കിന്. അടിയൻ ആ തൂണിന്റെ മണ്ടയിൽ കയറി ഊതി, പിന്നെ ഊതി നല്ല നട്ടുച്ച വിലക്കറിഞ്ഞില്ല. അടിയൻ ആ വള്ളിയിൽ പിടിച്ച് ഒറ്റ കളി 7 മൈൽ ദൂരാ കളിച്ചു വീണേ. ഏഴാം നാളാ കല്ല് പറഞ്ഞത്. തന്റെ കാക്കാറ്റിമാരെ താൻ ചികിത്സയൊന്നും പഠിപ്പിച്ചില്ലേ? അവർ ചികിത്സിച്ചില്ലേ തന്നെ? ഓ, പഠിപ്പിച്ചല്ലോ തമ്പുരാ, അവര് നല്ല ചികിത്സ അല്ലേ തരുന്നത്. വാടാമുല്ല വയമ്പു കടുക്കൻ തോടാ നീരച്ചു കലക്കി. പശുവിൻ മൂത്രം മേമ്പൊടിയാക്കി. സ്ഥിരമായെങ്ങനെ ചികിത്സ നടത്തി. 7-ാം നാളിൽ കണ്ണു തുറന്നു. നല്ല നല്ല ചികിത്സാ സമ്പ്രദായങ്ങളാണല്ലോ തന്റെ കാക്കാറ്റിമാരെ താൻ പഠിപ്പിച്ചിരിക്കുന്നത്. നല്ല നല്ല ചികിത്സ തന്നെ തമ്പുരാ. എന്നാലേ തമ്പുരാന് ചികിത്സിക്കാൻ ഇവിടുമാർക്ക് പറ്റില്ല. അതിന് ഞാൻ ഇവിടുമാരെ വിളിക്കില്ല. ഇവർക്ക് നല്ല സാമൂഹ്യ ബോധം ഉണ്ടല്ലോടോ. അവര് മല വിട്ട് കാട്ടിലിറങ്ങി നല്ല നല്ല കാര്യങ്ങളല്ലേ ചെയ്യുന്നത്? ഓ ഇവരുമാര് സാമൂഹ്യവാദവും സയൻസും കണക്കാ ചെയ്യുന്നത്. ഏടോ സാമൂഹ്യവാദമല്ലല്ലോ,
കാക്കാച്ചിമാർക്ക് നല്ല പൊലിവ് കിട്ടിക്കാണുമല്ലോ. നല്ല പൊലിവ് ചമ്പുരാ. പൊലിവ് തരുന്ന ചമ്പുരാക്കലും പൊലിവ് തരാത്ത ചമ്പുരാക്കലും ഉണ്ടേ ഇല്ലേ? പൊലിവ് തരാത്ത ചമ്പുരാക്കള് അവര് മോന്തും, പള്ളം നിറയെ മോന്തും. പൊലിവു തരാത്ത തമ്പ്രാക്കന്മാർ ചാപ്പിൽ കേറും, കള്ളു കുടിക്കും, ഭാര്യ അമർത്തിനി മോന്തിയ പിന്നെ ഭാര്യയെ മദ്ദളമാക്കി മാറ്റും. റോഡ് കിളപ്പൻ മോന്തിയ പിന്നെ റോഡിലിറങ്ങി പള്ളു പറയും. എടീ സിംഗാര മഞ്ചിലാക്കിമാരെ, എന്താ കാണാനാ? എടീ എല്ലാം കാണിച്ചു കൊടുക്കാണ് ജവാവാസിയത്. അവര് പൊലിയുമാ വരട്ടെ. പങ്കജാക്ഷൻ കടൽ വന്നൻ പഞ്ചചര രൂപൻ കൃഷ്ണൻ പണ്ടൊരു നാൾ കാളിന്ദീതൻ കരയിലെത്തി. പങ്കജാക്ഷൻ ഒരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സരസമായി വിളിച്ചേവാമരുളി ചെയ്തു. ശാരദലോചനെ വലെ രുക്മിണി നീ വരികയോ, ചൂടിലായിട്ടിരുന്നാലും വൈകരുതേടും. സൂര്യനിടും പരിചയമിന്നെനിക്കു ജീവനാഥ, എങ്കിലും ഞാൻ കളിച്ചിടാമൊന്നു ചൊല്ലുന്നു. കേശവനി തോറ്റുവെങ്കിൽ അന്യനാരി ജനങ്ങളെ ആശ പൂണ്ടു വരികയില്ലെന്നു ചൊല്ലണം. ഹൈദപാടി അരുൾ ചെയ്തു രുക്മിണി നീ തോറ്റുവെങ്കിൽ ഗോപഗാനം കൃപാപൂർണം പറഞ്ഞിരുന്നു. കൊള്ളാലോടോ, മാന്യന്മാരോട് മാന്യമായി പെരുമാറണം. അപ്പൊ മാന്യമായ പൊലിവ് കിട്ടും. അടിയനെ ചമ്പുരാ, ഇനി ഈ ചവയില് തോനെ നിൽക്കില്ല. ഇവിടുത്തെ കൊച്ചമ്പ്രാക്കന്മാരെ കൊച്ചമ്പ്രാറ്റികളെ സന്തോഷിച്ചോണ്ട് നിന്നാല് ആദ്യം ഈ ചീടിന്റെ രാജ്യത്ത് നോക്കിന നല്ല മനസ്സോള കൊച്ചുങ്ങളെ സഹായിക്കാൻ പോണം. പീതി സിഗരറ്റ് വലിക്കുന്ന ചമ്പുരാക്കന്മാരെ അതിൽ നിന്നും വിലക്കി പിന്തിരിപ്പിച്ച്, കല്ല് കുടിക്കുന്ന ചമ്പുരാക്കന്മാരെ വിലക്കി ചാക്കി കെട്ടി. പിന്നെ നിങ്ങൾ പറയുമ്പോ വലിയ തമ്പ്രാക്കൾ കേൾക്കുമോ? നീ ഒക്കെ പറയുമ്പോ അപ്പോഴേ തമ്പുരാ, കറ്റമാക്കിച്ച് മുറിച്ചു കിടത്തിയ മരത്തിന് പകരോ മരമൊക്കെ നട്ട് നാട്ടിലെ ചൂടൊക്കെ മാറ്റി നല്ല ഹരിത ഗ്രാമമാക്കി, നാട്ടാരുടെ മനസ്സിലെ ചൂടൊക്കെ മാറ്റി ഒരു പാട്ട് കേൾക്കണില്ലേ തമ്പുരാ? ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതി നിനക്കാത്മശാന്തി. ഇത് നിന്റെ ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതിൻ നിഴൽ നീ നാളെ മരവിക്കേ. ഉയിരു നിൻ മുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ. ഇവിടെ അവശേഷിക്കയില്ലൊരു മീ ഞാനും, ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതി നിനക്കാത്മശാന്തി. പന്തിരുകുലം പെറ്റ പറയിക്കും അമ്മണി, എണ്ണിയാൽ തീരാത്ത തങ്ങളിലിണങ്ങാത്ത സന്തതികളെ നൊന്തു പെറ്റു. ഒന്നു മറ്റൊന്നിനെ കൊന്നു തിന്നുന്നത് കണ്ണാലെ കണ്ടിട്ടും ഒരുവരും കാണാതെ കണ്ണീരൊഴുക്കി നീ നിന്നു. പിന്നെ നിന്നെ തന്നെ അല്പാൽപമായി തിന്നവർ തിമിർക്കവേ ഏതും വിലക്കാതെ നിന്നു നീ സർവം സഹയായി. ഹരിത മൃദു കഞ്ചുകം